മർക്കോസിന്റെ സുവിശേഷം 5:1 യേശുവിനെ കുറിച്ച് പറയുകയാണ്, ശിഷ്യന്മാരുണ്ട്, അവർ കടലിൻ്റെ മറുകരയിൽ ഗരസേനരുടെ നാട്ടിൽ ഒരു നാട്ടിൽ എത്തി. അവിടെ എത്തിയപ്പം അവൻ വഞ്ചിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവൻ ശവകുടീരങ്ങൾക്കിടയിൽ നിന്ന് എതിരെ വന്നു. ആ വാക്കുകളൊന്ന് ശ്രദ്ധിക്കാമോ? ജീവനുള്ള ആരും പോയി കിടക്കാത്ത സ്ഥലമാണേത്, ശവകുടീരം. നമ്മൾ പോകും, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ മരിച്ചപ്പോൾ നമ്മളവിടെ പോകും. പ്രിയപ്പെട്ടവരും അറിയുന്നവരൊക്കെ മരിക്കും. നമ്മൾ സിമിത്തേരി ശവകൂടം എത്തി, നമ്മൾ അവിടെ വീട്, എന്നാൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഒരാൾ മരിച്ച്, എന്നാൽ ഞാൻ ഇവിടെ തന്നെ ഒരു ചെറിയ ഷെഡടിച്ച് ഇവിടെ കിടക്കുക എന്ന് ഇന്നു വരെ ആരും പറഞ്ഞിട്ടില്ല. കുറച്ച് കഴിയുമ്പോൾ അവരൊക്കെ തിരിച്ചു പോകും. പക്ഷേ ഇതാ ഒരു മനുഷ്യൻ ജീവനുള്ളപ്പം തന്നെ എവിടെ പോയി കിടക്കുക? സിമിത്തേരിയിൽ ശവകുടീരങ്ങൾക്കിടയിലാ രാവും പകലും താമസിക്കുന്നു. ഇത്രയും തകർന്ന ആരും ഇപ്പോൾ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. സിമിത്തേരിയിൽ നിന്ന് പ്രാർത്ഥിക്കാൻ ഇവിടെ വന്ന ആരും ഇവിടെ ഇല്ല. ഒരാൾ ജീവനുള്ളപ്പം തന്നെ കലറയിൽ കിടന്നതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? പ്രതീക്ഷ നഷ്ടപ്പെട്ടു, എല്ലാം അവസാനിച്ചു, ഇനി രക്ഷയില്ല. ഇതൊക്കെയാണ് ഈ സ്ഥലത്തു നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. പക്ഷേ ഇവിടെ എഴുതിയിട്ടുണ്ട്, അശുദ്ധാത്മാവ് ബാധിച്ചവൻ എതിരെ വന്നു. 3 ഒന്ന് വായിക്കാം, ഉറക്കെ വായിക്കാം. ശവകുടീരങ്ങൾക്കിടയിൽ താമസിച്ചിരുന്ന, അവിടെ എഴുതിയിരിക്കും, നോക്കൂ, താമസിച്ചിരുന്ന എവിടെയാണ്? ശവകുടീരങ്ങൾക്കിടയിൽ. ഇവിടെ ഒരാളെ അടക്കിയിരിക്കുന്നു, അപ്പുറത്തൊരാളെ അടക്കിയിരിക്കുന്നു, അപ്പുറത്ത് വേറൊരാളെ അടക്കിയിരിക്കുന്നു. മുഴുവൻ ആളുകളെ അടക്കം ചെയ്ത സിമിത്തേരിയാണ്. അതിനിടയിൽ പോയി പുള്ളി അവിടെയായിരുന്നു താമസം. ശവകുടീരങ്ങൾക്കിടയിൽ താമസിച്ചിരുന്ന അവനെ ചെങ്ങല കൊണ്ടുപോലും ബന്ധിച്ചിടാൻ കഴിഞ്ഞിരുന്നില്ല, കഴിഞ്ഞിരുന്നില്ല, ആർക്കും കഴിഞ്ഞില്ല. അതാണ് ഇവിടെ ശ്രദ്ധിച്ചു, ആർക്കും കഴിയാത്തത് വേറൊരാൾക്ക് പറ്റും. ആർക്കേ? അതാണ് നമ്മുടെ വിശ്വാസം. ഇവനെ ഒന്ന് നേരായ റൂട്ടിൽ കയറ്റാൻ ആർക്കും കഴിഞ്ഞില്ല. അങ്ങനെ ഏതെങ്കിലും വിഷയം ഇപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? ഇതൊരു മനുഷ്യനാണ്, ചിലപ്പോൾ ഇതെൻ്റെ വീടായിരിക്കും, ചിലപ്പോൾ എൻ്റെ ജീവിത പങ്കാളിയായിരിക്കും, ചിലപ്പോൾ എൻ്റെ മൂത്ത മകനായിരിക്കും, ചിലപ്പോൾ എൻ്റെ 2 മകളായിരിക്കും, ചിലപ്പോൾ എൻ്റെ വീടിൻ്റെ ചില സാഹചര്യമായിരിക്കും. ആർക്കും ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റുന്നില്ല. എല്ലാവരും അടുത്ത് ഉപേക്ഷിച്ചു, അവരവർ തന്നെ പറഞ്ഞു ഇനി പോകുന്നിടത്തോളം പോട്ടെ, ശരിയാകത്തില്ലെന്ന്. ആർക്കും പലവട്ടം കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ശരിയായ അർത്ഥത്തിൽ കൊണ്ടുവരാൻ കഴിയാത്തതിനെ ദൈവത്തിന് പരിഹരിക്കാൻ പറ്റുമെന്ന് ഇന്ന് നിങ്ങളോട് ഹൃദയത്തിൽ നിന്ന് ഉറക്കെ പ്രസംഗിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ദൈവസന്നിധിയിൽ പരിഹാരമുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് ജോലി കിട്ടുമോ, ശരിയാകുമോ, എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം ശരിയാകുമോ, നിങ്ങൾ അസ്വസ്ഥപ്പെടുന്ന, ആശങ്കപ്പെടുന്ന, ചോദ്യചിഹ്നമിട്ട് അവസാനിച്ചിരിക്കുന്ന, അവസാനിപ്പിച്ചിരിക്കുന്ന വിഷയത്തിൻ്റെ താഴെ ദൈവത്തിന് പരിഹാരമുണ്ട്, ദൈവത്തിന് അതിന് ഉത്തരമുണ്ട്. പിന്നെ ഇതിനിടയിൽ ഒരു വലിയ സംഭവം നടന്നിട്ടുണ്ട്. ഈ 5 തുടങ്ങുന്നത് പിശാച് ബാധയിൽപ്പെട്ട് തകർന്ന് തരിപ്പണമായ ഒരുത്തനാണ്, ഒരു മനുഷ്യനാണ്. ഇതിൻ്റെ തൊട്ട് അവസാനിക്കുന്ന 4 അവസാനിക്കുന്ന വചനം എന്നറിയാമോ? യേശു സായാഹ്നമായപ്പോൾ അവരോട് പറഞ്ഞു, നമുക്ക് അക്കരയ്ക്ക് പോകാം. അപ്പോൾ ഇവൻ്റെ അടുത്തേക്ക് യേശു വരാൻ തീരുമാനിച്ചപ്പോൾ നല്ല ഒരു അന്തരീക്ഷമല്ല ഉണ്ടായത്, ആണോ അല്ലയോ? ബൈബിൾ പറയുന്നു, തിരമാലയുണ്ടായി, കൊടുങ്കാറ്റുണ്ടായി, ശിഷ്യന്മാർ വെല്ലുവിളിച്ചു, അങ്ങോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. ആർക്ക്? യേശുവിന്. ഈ വ്യക്തിയുടെ അടുത്തേക്ക് വരാൻ പല തടസ്സങ്ങളും ഉണ്ടായി. എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്, നിങ്ങൾക്ക് പ്രാർത്ഥനയിലേക്ക് വരാനും ഒരു വിടുതലിലേക്ക് പ്രവേശിക്കാനും ഒരു അനുഗ്രഹത്തിലേക്ക് പ്രവേശിക്കാനും പല തടസ്സങ്ങളും ഉണ്ടെങ്കിലും നിന്നെ ലക്ഷ്യമാക്കി ഒരു ദൈവം നിന്റെ നേർക്ക് നടന്നു വരുന്നുണ്ട്. ആമേൻ. ഇതിങ്ങനെ ഒരു സംഭവം നമുക്കിതിനകത്തൊരു സീൻ കാണാൻ പറ്റും. ഈ സിമിത്തേരി കിടക്കുന്നവൻ കണ്ടത് ശവകുടീരവും ഇവിടെ കിടക്കുന്ന പൂക്കളും ഇവിടെ കത്തിച്ചിരിക്കുന്ന തിരിയൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇവൻ പോലും കാണാത്തൊരു കാര്യം, അപ്പുറ ദേശത്തു നിന്ന് കടല് കടന്നൊരു യേശു
ഇവന്റെ രക്ഷയ്ക്ക് ഇവന്റെ അടുത്തേക്ക് വരുന്നു. ഇത് വിശ്വാസത്തിൽ ഒന്ന് നിങ്ങളൊന്ന് കണ്ടേ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് പരിഹാരവുമായി, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് മറുപടിയായി, നിങ്ങളുടെ കുടുംബത്തിന്റെ രക്ഷയ്ക്കായി, നിങ്ങളുടെ തടസ്സങ്ങൾ മാറ്റുന്നതിനായി ആരും മുന്നിട്ടിറങ്ങിയില്ലെങ്കിലും ഒരു ദൈവം നിന്റെ രക്ഷയ്ക്ക്, നിന്റെ വിടുതലിന്, നിന്റെ നന്മയ്ക്ക് നിന്നെ ലക്ഷ്യമാക്കി മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. ഒരു ദൈവം നിന്നെ രക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു. ആ ദൈവത്തിന്റെ പേരാണ് യേശു ക്രിസ്തു. ഇനി ആ വാക്യം ഒന്ന് ശ്രദ്ധയോടെ ഒന്ന് കേട്ടെ. അവനെ കണ്ട് ഓടി വന്ന് അവനെ പ്രണമിച്ചു. അവനെ എന്ത് ചെയ്തു? പ്രണമിച്ചു എന്ന് പറഞ്ഞ എന്താ അർത്ഥം? ഇങ്ങനെ തല, അപ്പോഴും ഈ പ്രണമിക്കുമ്പോഴും ആരുണ്ട് ഇവന്റെ അകത്ത്? പിശാചുണ്ട്. പിശാചുള്ള ഒരാൾ യേശുവിന്റെ മുമ്പിൽ പ്രണമിക്കുമോ? ഇവിടെ എന്നെ കേട്ടെ, വിശുദ്ധ ഗ്രന്ഥത്തിൽ തൊട്ടു പുറകിലത്തെ ചില താളുകൾ എഴുതിയിട്ടുണ്ട്. പിശാച് യേശുവിനോട് പറഞ്ഞു, നീ എന്നെ കുമ്പിട്ട് നിൽക്കുവാണെങ്കിൽ ഈ കാണുന്നതെല്ലാം നിനക്ക് ഞാൻ തരും. അങ്ങനെ പിശാച് ആരോടാ പറഞ്ഞേ? യേശുവിനോട് പറഞ്ഞു. ഇന്ന് ആരാ കുമ്പിട്ട് നിൽക്കുന്നത്? പിശാച്. അപ്പോ കുഴിയിൽ ചാടിക്കാൻ കൊണ്ടുപോയ പിശാച് ഇപ്പോൾ നിൽക്കുന്നത് കുമ്പിട്ടാണ് നിൽക്കുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിൽ ഇത് യാഥാർത്ഥ്യമാണ് കേട്ടോ. പറയാം, നമ്മളെ കുഴി ചാടിക്കണമെന്ന ദുരുദ്ദേശത്തോടെയും നമ്മളെ തകർത്തു കളയണമെന്ന ദുരുദ്ദേശത്തോടെയും കൂടെ കൂടിയവർ നാളെ ഒരു സമയത്ത് നമ്മുടെ മുമ്പിൽ തലകുനിക്കേണ്ടി നിൽക്കേണ്ടി വരും. ഹല്ലേലൂയാ. ആരായിരുന്നു ഈ പിശാച്? ദേവാലയത്തിന്റെ മുകളിൽ കയറ്റി നിർത്തി താഴോട്ട് ചാടിക്കോ, ദേവദൂതന്മാർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളുമെന്ന് പറഞ്ഞ് തന്ത്രപരമായി കുഴി ചാടിക്കാൻ കൊണ്ടുപോയ പിശാച്, അല്ലെങ്കിൽ നീ എന്നെ ഒന്ന് കുമ്പിട്ട് ആരാധിച്ചാൽ ഈ കാണുന്നത് മുഴുവനും നിനക്ക് ഞാൻ തന്നേക്കാം, നീ കുമ്പിട്ട് അങ്ങ് നിന്നാ മതി എന്ന് പറഞ്ഞ പിശാച് ഇപ്പോൾ നിൽക്കുന്നത് യേശുവിൻ്റെ മുമ്പിൽ തലകുനിച്ചു നിൽക്കുന്നു. ഇതെല്ലാവരുടെ ജീവിതം ഒന്ന് ഓർത്തു നോക്കിയാൽ, നമ്മുടെ ജീവിതം, നമ്മൾ ദൈവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ നമ്മളെ ഇങ്ങനെ ചതിയിൽ വീഴ്ത്താൻ കൂടെ കൂടിയവരുണ്ട്, നമ്മളെ ഒന്ന് തകർന്നു കാണാൻ ഒപ്പം കൂടിയവരുണ്ട്, നമുക്കെതിരെ വാതോരാതെ ഇല്ലാ വചനങ്ങൾ പറഞ്ഞ് അയാൾ അങ്ങനെയാണ്, അവരങ്ങനെയാണ്, വളരെ മോശമാണ്, പിന്നെ അയാളെ നിങ്ങൾക്ക് അറിയില്ലാത്തത് കൊണ്ടാണ് ഇത്രയും മോശം, നമ്മളെ ആരൊക്കെ ഏതൊക്കെ വിധത്തിൽ തകർത്ത് തഴപ്പണമാക്കാൻ നോക്കിയോ, അങ്ങനെ നോക്കുന്നവർ തന്നെ ഒരു സമയത്ത് നമ്മുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരും. ഒരു പക്ഷേ എന്നേക്കാൾ നല്ല അനുഭവമുള്ള ആരൊക്കെയോ ഈ വചനം ശ്രദ്ധിക്കുന്നുണ്ടാകും. ദൈവത്തിൽ നിൽക്കുന്നവന്റെ മുമ്പിൽ തോൽപ്പിക്കാൻ നിന്നവൻ വരെ ഒരു കാലത്ത് തലകുനിച്ചിരിക്കും. അടുത്ത വാക്യൊന്ന് വായിച്ചേ. ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് അവൻ പറഞ്ഞു മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര യേശുവേ, അങ്ങ് എന്റെ കാര്യത്തിൽ എന്തിനിടപെടുന്നു? ആ വാക്ക് ശ്രദ്ധിച്ച് പിശാചാ പറയുന്നത്, എന്തിനാ എന്റെ കാര്യത്തിൽ ഇടപെടുന്നത്? അപ്പൊ ദൈവം ആരാണ്? എന്റെ കാര്യത്തിൽ ഇടപെടും. അതൊന്ന് വിശ്വാസത്തിൽ പറഞ്ഞേ. ദൈവം ആരാണ്? എന്റെ കുടുംബ ജീവിതത്തിൽ ഇടപെടും. എന്റെ ജോലിയില്ലാത്ത കാര്യത്തിൽ ഇടപെടും. എന്റെ പരാജയത്തിന്റെ കാര്യത്തിൽ ഇടപെടും. എന്റെ തകർച്ചയുടെ അറ്റത്ത് നിൽക്കുന്ന അവസ്ഥയിൽ ഇടപെടും. എനിക്ക് വിശ്വാസികൾക്കാ പലർക്കും അറിയാത്തത്, ദൈവം എന്റെ ജീവിതത്തിൽ ഇടപെടുന്നവനാണ്. എട്ടാമത്തെ വാക്യം, അശുദ്ധാത്മാവേ ഈ മനസ്സിൽ നിന്ന് പുറത്തു പോകണമെന്ന് യേശു ആജ്ഞാപിച്ചിരുന്നു. ഞാൻ എവിടെയും കണ്ടിട്ടില്ല ആജ്ഞാപിച്ചതാണ്. 5-ാം അധ്യായത്തിൽ യേശു ഇത് പറഞ്ഞത് ബൈബിളിൽ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എന്തിനാ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്? യേശു എപ്പോഴാണ് ഈ പിശാച് ബാധനോട് പറഞ്ഞത്? പിശാചെ ഈ മനുഷ്യന് പുറത്തു പോകാൻ യേശു ആജ്ഞാപിച്ചതായിട്ട് എവിടെയെങ്കിലും കണ്ടോ? എവിടെയെങ്കിലും വായിച്ചോ? വായിച്ചിട്ടില്ല. എത്ര സൂക്ഷിച്ച് വായിച്ചാലും കാണത്തില്ല. പക്ഷേ 4-ാം അധ്യായം 35-ാമത്തെ വാക്യത്തിൽ തൊട്ട് എഴുതിയിട്ടുണ്ട്, യേശു കടല് കടന്നു പോകുമ്പം വലിയ തിരമാലകളും കൊടുങ്കാറ്റും ഉണ്ടായപ്പോൾ ഒരു വാക്ക് എഴുതിയിട്ടുണ്ട്, യേശു ഉണർന്ന് കാറ്റിനെ ശാസിച്ചു. ആമേൻ. അപ്പോൾ എപ്പോഴാണ് ശാസിച്ചത്? അവന്റെ അടുത്തേക്ക് വരുന്നതിന് മുമ്പ് അവന്റെ ഉള്ളിലെ തിന്മയെ യേശു ദൂരെ വച്ച് തന്നെ ശാസിച്ചു, ബന്ധിച്ചു. അതാണ് പിശാച് അടങ്ങിയിരിക്കാൻ പറ്റാത്ത രീതിയിൽ ആകെ പ്രശ്നമുണ്ടാക്കി.
നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് വെള്ളവും തിരമാലയും ഒക്കെ ഉള്ളൂ. യേശു തിരമാലയെ ശാസിച്ചു, തിരമാലയുടെ പിറകിൽ നിന്ന് ഇവൻ്റെ അടുത്തേക്ക് വരാൻ കഴിയാത്ത വിധം തടസ്സമുണ്ടാക്കുന്ന പിശാചിനോട് യേശു പറഞ്ഞു, അടങ്ങുക, ശാന്തമാകുക, പിശാചിനെ ശാസിച്ചു. ഇത് നിങ്ങൾക്ക് ബൈബിൾ ഉണ്ടെങ്കിൽ ഇത് മനസ്സിലാകും. 5-ാം അധ്യായത്തിലാണ് ഒരാളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നത്. 4-ാം അധ്യായത്തിൽ യേശു അവൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ വരുമ്പം പിശാച് തിരമാലയും വെള്ളവും പ്രശ്നവും എല്ലാം ഇളക്കി ആകെ വിഷയം ഉണ്ടാക്കി. സാധാരണ അങ്ങനെ ഒരു പ്രശ്നം വന്നാൽ വള്ളത്തിലുള്ളവർ തീരുമാനിക്കും നമുക്ക് തിരിച്ചു പോയേക്കാം. യേശു പറഞ്ഞു, നമുക്ക് അക്കരയ്ക്ക് പോകണം. ഈ വള്ളം എവിടെ ചെന്നാൽ നിന്നെന്നറിയാമോ? ഈ പിശാചു ബാധ ഉള്ള മനുഷ്യൻ കിടക്കുന്ന സിമിത്തേരിയുടെ കല്ലറയുടെ അടുത്ത് വന്നാണ് ഈ വള്ളം സ്റ്റോപ്പാകുന്നത്. അവിടെ നിന്ന് യേശു ഇറങ്ങി വരുമ്പോഴേ കാണുന്നത് കല്ലറയിൽ നിന്ന് ഇറങ്ങി വരുന്ന പിശാചു ബാധിതനാണ്. അവൻ ചോദിക്കുന്നു, എന്തിനെൻ്റെ കാര്യത്തിൽ ഇടപെടുന്നു? നോക്കൂ, ദൈവം ഒരാളുടെ കാര്യത്തിൽ ഇടപെട്ട് അത്ഭുതമുണ്ടാകുന്ന കാഴ്ചയാണ് അടുത്തത്. അപ്പോൾ ഈ പിശാചു ബാധിതൻ പറയുന്നൊരു വാക്കുണ്ട്, പിശാചു പറയുന്നൊരു വാക്കുണ്ട്, ഞങ്ങളെ പീഡിപ്പിക്കരുത്, ഇവിടെ നിന്ന് പുറത്തു പോകാൻ പറഞ്ഞാൽ എങ്ങോട്ട് പോകാനേ പറയാവുള്ളൂ? അപ്പുറത്തൊരു ഫാമുണ്ട്, വലിയ പന്നികളെയൊക്കെ നോക്കുന്ന ഫാമുണ്ട്, ഞങ്ങളെ എല്ലാം കൂടെ അങ്ങോട്ട് പറഞ്ഞു വിടാവുള്ളൂ എന്ന് പറഞ്ഞു. ഉടനെ യേശു കൽപ്പിച്ചു, ഈ പന്നികളെല്ലാം എവിടെ പോയി മുങ്ങിച്ചെത്തു? കടലിൽ പോയി മുങ്ങിച്ചെത്തു. ഇതേ കടലാണ് 4-ാം അധ്യായം 35-ാമത്തെ വാക്യത്തിൽ യേശുവിനെ മുക്കാൻ നോക്കിയത്, ശിഷ്യന്മാരെ മുക്കാൻ നോക്കിയത്. മുക്കാൻ നോക്കിയ സ്ഥലത്ത് ആരാ മുങ്ങിയത്? ഇതെല്ലാവർക്കും മുക്കാൻ നോക്കുന്ന പലർക്കും അറിയില്ല. ഇത് മുക്കാൻ നോക്കുന്നവരൊക്കെ പിന്നീട് ചെന്ന് മുങ്ങുള്ളൂ. അതുകൊണ്ട് ആരെ മുക്കാൻ നോക്കരുത്. ശിഷ്യന്മാരെയും യേശുവും കടന്നു പോകുന്ന കടലിനകത്ത് തിരമാല ഉയർത്തി കാറ്റ് വീശി വള്ളം മറിച്ചിട്ട് മുക്കാൻ നോക്കി പിശാച്. ആ പിശാച് ഇപ്പൊ എവിടെ പോയി മുങ്ങി? കടലിൽ പോയി മുങ്ങി. നമ്മൾ ഒന്നും ആരെയും മുക്കിക്കൊല്ലാൻ നോക്കരുത്. നമ്മളായിരിക്കും അവസാനം പോയി പെട്ടുപോകുന്നത്. സിമിത്തേരി കടന്നവൻ ഇപ്പൊ എവിടെ എത്തി എന്നൊന്ന് അറിയണം. അതും കൂടെ അറിഞ്ഞ് നിർത്താൻ പറ്റില്ല. 20-ാമത്തെ വാക്യം, അവൻ പോയി യേശു തനിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു. അപ്പൊ നേരത്തെ ഒരു വാക്കുണ്ട്, ഈ നേരത്തെ ചോദിച്ചു എന്തിനാ എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നതെന്നാണ്. ഇന്നവ പറയുന്നു, യേശു എന്തൊക്കെ എൻ്റെ ജീവിതത്തിൽ ചെയ്തു എന്ന് ദെക്കോപോളിസിൽ പ്രഘോഷിക്കാൻ തുടങ്ങി. പുള്ളിക്കാരൻ ഇപ്പം വലിയ കൺവെൻഷൻ ഒക്കെ നടത്താൻ തുടങ്ങി. ഇപ്പം തകർന്ന് തരിപ്പണമായി കയ്യിലും കാലിലും ചെങ്ങലക്കിട്ട് ആൾക്കാർ ഭ്രാന്തനെന്ന് പറഞ്ഞ് എറിഞ്ഞോടിച്ച് കല്ലറകളിൽ കിടയിൽ ഒരു പ്രതീക്ഷയ്ക്ക് ഒരു വകയില്ലാത്തവൻ ഇന്ന് സുവിശേഷ പ്രസംഗകനായി, ദെക്കോപോളിസിന്റെ സുവിശേഷകനായി. 5-ാം അധ്യായം 20-ാം വാക്യം ഒരു അത്ഭുതമാണ്. എവിടെ കിടന്ന മനുഷ്യനാ? പൊട്ടിത്തകർന്ന് സിമിത്തേരി കിടന്നവൻ, കല്ലറയിൽ കിടന്നവൻ ഇന്ന് ദെക്കോപോളിസിന്റെ സുവിശേഷ പ്രസംഗകനായി. എങ്ങനെയാ ജീവിതം മാറിയത്? എങ്ങോടെയാ ജീവിതം മാറിയത്? എവിടെയാ ജീവിതം മാറിയെന്ന് ശരിക്കും ഒന്ന് മനസ്സിരുത്തി പരിശോധിച്ച് ഒരാൾ ജീവിതത്തിൽ വന്നപ്പോഴാണ് ഈ മാറ്റം ഉണ്ടായത്. ഒരാൾ ജീവിതത്തിൽ ഇടപെട്ടപ്പോഴാണ് ഈ അത്ഭുതം നടന്നത്. ഒരാൾ പ്രവർത്തിച്ചപ്പോഴാണ് ഈ മാറ്റമുണ്ടായത്. ഇത് ദൈവത്തിന്റെ ഇടപെടലാണ്.